അതെന്തായാലും നന്നായി. ഇതിപ്പോൾ പുതിയൊരു ക്യാപ്സൂളാണ്, പുതിയൊരു ക്യാപ്സൂൾ ഉണ്ടാക്കുകയാണ് ഇവർ. ഇന്ന് കോഴിക്കോട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഉണ്ടാക്കിയ ക്യാപ്സൂളായിരിക്കും ഇത്. ഇതിൻ്റെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇത് അന്വേഷിക്കേണ്ടത് സി പി എം ജില്ലാ കമ്മിറ്റിയോ സി പി എം സംസ്ഥാന കമ്മിറ്റിയോ എന്നല്ല, ഈ കേസ് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ പോലീസാണ്. ഈ കേസ് എന്താണ്? ഇവിടെ പി എസ് സി മെമ്പറാകാൻ വേണ്ടി 60 ലക്ഷത്തോളം കോഴ ആവശ്യപ്പെട്ടു, 20 ലക്ഷം കോഴ കൊടുത്തു എന്ന ഗൗരവതരമായ കേസാണ്. കേരളത്തിലെ യുവജനങ്ങളെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ് ഇത്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയോ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോ അംഗീകരിച്ച് അയാളെ പുറത്താക്കി എന്ന് പറഞ്ഞ് എഴുതി തള്ളേണ്ട അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കേണ്ട കേസല്ല ഇത്. പോലീസ് കേസെടുക്കണം, പോലീസ് കേസെടുക്കണം, പോലീസ് പി എസ് സി അല്ല ആയുഷ് മിഷനിൽ ഉയർന്ന പദവി, അതുകൊണ്ടാണ് അതിന്റെ ഒരു പങ്ക് ബി ജെ പിക്കും കിട്ടിയത്. ഒത്തുതീർപ്പ് അതിനെന്താണ് പറയാനുള്ളത്? ആയുഷ് മിഷനിലേക്ക് ഇവിടുത്തെ ബി ജെ പിക്കാരാണ് ഓടിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ പ്രതിയാണെന്ന് എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടുത്തെ പിണറായി വിജയൻ്റെ പോലീസ് ബി ജെ പിക്കാരനെ അറസ്റ്റ് ചെയ്യാത്തത്? ആ ബി ജെ പിക്കാരൻ്റെ പേര് പോലും എന്താണ് സി പി ഐ എം പാർട്ടി പറയാത്തത്? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി കെ സുരേന്ദ്രൻ അല്ലല്ലോ, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ബി ജെ പിക്കാരനാണ് തട്ടിപ്പ് നടത്തിയെങ്കിൽ ബി ജെ പിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ടാണ് ആ ബി ജെ പിക്കാരൻ്റെ പേര് ഇതുവരെ പറയുന്നില്ല? ബി ജെ പിക്കാരുടെ പേരിലുള്ള ആരോപണം, ഇത് ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ബി ജെ പിക്കാരനെതിരെയുള്ള ആരോപണം സി പി ഐ എം ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗത്തെ പുറത്താക്കുക, ഇതൊക്കെ ഇവര് ഇത് ആരോടാണ് ഇത് പറയുന്നത്? ഏത് ലോകത്ത്? ഇവിടെ എന്താ നടന്ന ശ്രുതി? ഇവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയ മാഫിയ പ്രവർത്തനം, ലാൻഡ് മാഫിയ പ്രവർത്തനം, ആ മാഫിയ പ്രവർത്തനത്തിൻ്റെ പങ്കുവെക്കലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വലിയ എന്താ പറയുക തട്ടിപ്പാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ തട്ടിപ്പ് ഈ പ്രമോദ് കോട്ടുവിളി എന്ന ആളൊരു ചെറിയ മീനാണ്. പ്രമോദ് കോട്ടുവിളി അല്ല ഇതിലെ വലിയ മീൻ. ഇതിലെ വലിയ മീനുകൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ശരി, വലിയ മീനുകൾ പുറത്തു വരാൻ അന്വേഷണം വേണം, എല്ലാ തരത്തിലും അന്വേഷണം ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ പ്രമോദ് കോട്ടുകുളി പറയുന്നത്. ഞാനൊന്ന് കെ പി നൗഷാദലിയിലേക്ക് പോകുന്നു. എല്ലാ തരത്തിലും അന്വേഷണം വേണം. കാരണം 20 ലക്ഷം വാങ്ങിയെന്ന പറയുന്നത് തട്ടിപ്പിന്, 20 ലക്ഷം വാങ്ങിയെന്ന് പറയുന്നത് പരാതിക്കാരനില്ലല്ലോ. പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരം നടത്തി, പക്ഷെ പരാതി പരിഹരിച്ചു. സുവർണപ്രസാദ്, പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരം ചെയ്യാ, നാടകം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി. എല്ലാ തരത്തിലും അന്വേഷണം വേണം. ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട്.